ഈശോയും യഹൂദ പ്രമാണികളും തമ്മിലുള്ള തർക്കങ്ങൾ മുറുകുകയാണ് യോഹന്നാന്റെ ഈ പാഠഭാഗങ്ങളിൽ. പാപിനിയായ ഒരുവളെ കല്ലേറിൽ നിന്ന് രക്ഷിച്ച അവന്റെ നേരെ കല്ലെടുക്കുന്ന ഭാഗം ശ്രദ്ധേയമാണ്. അതിനുശേഷം ഇന്ന് വീണ്ടും കല്ലെടുക്കുന്നു. ഒരിക്കൽ പറഞ്ഞതോർക്കുന്നില്ലേ, വിദ്വേഷവും അസൂയയും മറ്റും കാരുണ്യരഹിതമായ തിന്മകൾ മാത്രമല്ല, മനുഷ്യനെ ഇരുട്ടിലാഴ്ത്തുന്നവയുമാണ്. സഹോദരന്റെ നേരെ കല്ലുകൾ എടുക്കുന്നവൻ സ്വാഭാവികമായും കാലക്രമേണ ദൈവത്തിന് നേരെയും എടുക്കും. മനുഷ്യനെ ഓമോ ഫാബർ എന്ന് വിളിക്കാറുണ്ട്, തനിക്ക് ചുറ്റുമുള്ളവയെ വാർത്തെടുക്കാൻ അവനുള്ള നിർമ്മാണ ശേഷിയെ കുറിക്കാൻ. പണിയാളനായ മനുഷ്യൻ. മനുഷ്യന്റെ സവിശേഷ സിദ്ധി എന്തെന്ന് ചോദിച്ചാൽ ബുദ്ധി എന്ന് പറയുന്നവരോടൊരു ചോദ്യം. നിങ്ങൾ അവന്റെ കൈകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുറുകെ പിടിക്കാനും ചേർത്ത് പിടിക്കാനും അവന് സാധിക്കും. ഈ കൈകൾ കൊണ്ട് ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവ് തന്നെയാണ് മനുഷ്യനെ എല്ലാം വെട്ടിപ്പിടിക്കാൻ സഹായിക്കുന്നത്. അവന്റെ ശാരീരിക പരിമിതികളെ അവൻ തന്നെ നിർമ്മിച്ച ഉപകരണങ്ങളും കരവേലകളും കൊണ്ട് മറികടക്കുന്നു. കല്ലായിരുന്നു മനുഷ്യന്റെ ആദ്യ ഉപകരണം. അത് ആയുധമായും പണിയായുധമായും തീമുട്ടിയായും കൊണ്ടു നടന്ന് അവൻ ഇന്ന് കാണുന്ന മഹാസംസ്കാരങ്ങൾക്ക് അടിസ്ഥാനമിട്ടു. അതേ കല്ലുകൾ മാരകമായി എറിയാനും അവൻ പഠിക്കുന്നു. കരുണയുടെ കരുതലിന്റെ കരങ്ങൾ അങ്ങനെ കരാള ഹസ്തങ്ങളായി. ഇതേ കൈകളും കാലുകളും വരിച്ചുകൊണ്ടാണ് നാഥൻ നമ്മെ തേടി നടന്നതും കോരിയെടുത്തതും. ഇന്ന് അവൻ പറയും പോലെ ദൈവം സദാ പ്രവർത്തന നിരതനാണ്. ദേവുസ് ഫാബർ, പണിയാളനായ ദൈവം. പണിയാളനായ മനുഷ്യൻ ദൈവത്തെ പോലെ തന്നെ ആയിരിക്കണം. ദൈവത്തോടൊപ്പം കെട്ടിപ്പടുക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ഇന്ന് 18-ാം സങ്കീർത്തനം കലഹപ്രിയനായൊരു ദൈവത്തെ കുറിക്കുന്നു. ദൈവം ആരോടാണ് കലഹിക്കുന്നത്? തൻ്റെ ചായയിലുള്ള മനുഷ്യനോടോ? ഒരിക്കലുമല്ല. തിന്മയോടാണ് അവൻ്റെ സമരവീര്യം മുഴുവൻ. തിളയ്ക്കുന്ന അതേ വാക്കുകളിൽ തൻ്റെ ജനത്തിൻ്റെ ഇടയന്മാരോട് അവൻ ചോദ്യങ്ങൾ ഉതിർക്കുന്ന 82-ാം സങ്കീർത്തനം ഇന്ന് ഈശോ ഉദ്ധരിക്കുന്നു. ഞാൻ നിങ്ങളെ ദൈവങ്ങളെന്ന് വിളിച്ചു, പിന്നെ നിങ്ങൾ എന്തേ വീഴുന്നു എന്നതാണ്. കല്ലുകൊണ്ട് മനുഷ്യൻ തീ ഉണ്ടാക്കാൻ പഠിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലാണ്. മനുഷ്യന്റെ ഈ സ്വാതന്ത്ര്യാനുഭവത്തെ കുറിക്കുന്ന ഗ്രീക്ക് പുരാണ കഥയാണ് പ്രൊമിത്യൂസിന്റേത്. ദേവന്മാരുടെ സ്വകാര്യ സ്വത്തായിരുന്ന അഗ്നി പ്രൊമിത്യൂസ് മോഷ്ടിച്ചു. അതിനു പകരമായി അവർ അവനെ നിത്യശിക്ഷയ്ക്ക് വിധിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മുടെ നാഥൻ തന്നെ തന്നെ നാം ചോദിക്കാതെ തന്നെ തരികയാണ്. അവന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത് നമുക്കായി ഒരു സ്വതന്ത്ര രാജ്യം പണിയേണ്ടി വരുന്നില്ല. നമുക്ക് അവനെല്ലാം സൗജന്യമായും സമൃദ്ധമായും ചൊരിയുന്നു, തന്റെ ആത്മാവിനെയും ജീവനെയും. അവന്റെ വചനങ്ങൾ ആത്മാവും ജീവനുമല്ലേ? നമ്മെ ദൈവങ്ങളായി അവൻ കാണുന്നു എന്നത് കെട്ടുകഥയല്ല, അത് സഭയുടെ ആഴത്തിലുള്ള വിശ്വാസാനുഭവമാണ്. യേശു ദൈവപുത്രനാകുന്നതുപോലെ സ്വഭാവം കൊണ്ട് നമ്മൾ ദൈവപുത്രരല്ല, പക്ഷേ 2 പത്രോസ് 1:4 പറയും പോലെ അവൻ നമ്മെ ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാക്കി. നേരത്തെ പറഞ്ഞതുപോലെ വെറും സൗജന്യമായി. പൗരസ്ത്യ പാശ്ചാത്യ ക്രിസ്തീയ പാരമ്പര്യങ്ങളിൽ രൂഢമൂലമായ ഈ അവബോധം നിരവധി വിശുദ്ധ പിതാക്കന്മാരുടെ പ്രബോധനങ്ങളിൽ കാണാം. വിശുദ്ധ അത്തനേഷ്യസും അഗസ്റ്റിനും ഒരേ സ്വരത്തിൽ പറയും, മനുഷ്യരായ നമ്മൾ ദൈവത്തെ പോലെയാകാൻ ദൈവം മനുഷ്യനായി വന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇവരെ ഉദ്ധരിച്ചുകൊണ്ട് അത് പഠിപ്പിക്കുന്നുണ്ട്. ജ്ഞാനസ്നാനത്തെ ദൈഫിക്കേഷൻ, തയോസിസ് എന്നൊക്കെ അവർ വിളിച്ചിരുന്നു, ദൈവങ്ങളായി മാറുന്നു എന്നർത്ഥം. ഇന്ന് ഈശോ അവന്റെ ജ്ഞാനസ്നാന തീർത്ഥമായ ജോർദാനിൽ പോയിരുന്നു എന്ന് നാം വായിക്കുമ്പോൾ നമ്മളും നമ്മെ ദൈവമക്കളാക്കി തീർത്ത നിത്യജീവന്റെയും ദൈവിക സാമീപ്യത്തിന്റെയും നീർത്തടങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. തീയെക്കുറിച്ചും തീയുണ്ടാക്കുന്നതിനെക്കുറിച്ചുമൊക്കെ കുറെ പരാമർശിച്ചതുകൊണ്ട് ഈ അർത്ഥത്തിൽ വിശുദ്ധ തോമസ് അക്വിനാസ് പറഞ്ഞ ഒരു കാര്യം കൂടി കുറിക്കുന്നു. ദൈവകൃപ ദൈവദാനമാണ്. നമ്മൾ എത്ര ഉന്നതരെങ്കിലും അത് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കില്ല. അത് കല്ലുകൾ മുട്ടി തീയുണ്ടാക്കുന്നത് പോലെയല്ല, തീ തന്നെ വന്ന് ജ്വലിപ്പിച്ചു തരുന്നതാണ്.